ഹായ് ഹലോ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ എ എസ് എൻ ആർ വ്ളോഗ്സ്. അപ്പോൾ ഇന്ന് നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്, നിങ്ങളെന്തൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, മലപ്പുറം പൊന്നാനിയിൽ ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണെടുത്ത കുഴിയിൽ വീണ് ജീപ്പ് മറിഞ്ഞ് ഒരു കുടുംബത്തിലെ അഞ്ചു പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ കേസ്. ജീപ്പോടിച്ച ഗൃഹനാഥനെതിരെയാണ് കേസെടുത്തത്. അലക്ഷ്യമായി വാഹനം ഓടിച്ചെന്ന് കാണിച്ചാണ് പെരുമ്പടപ്പ് പോലീസ് കേസെടുത്തത്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ, മഹേന്ദ്ര താർ, അതായത് ദേശീയപാതയിൽ കുഴിയെടുത്ത ഒരുപാട് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കില്ല. അപ്പോൾ കുഴിയെടുത്ത് കിടക്കുന്ന സ്ഥലത്ത് ഈ സിഗ്നലും കാര്യങ്ങളൊന്നും, അതായത് ഡൈവേർട്ട് ചെയ്യണമെന്നോ അങ്ങനത്തെ സിഗ്നലും കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ, ഒരു മഹേന്ദ്ര താർ ഓടിച്ച പുള്ളിക്കാരൻ, കരുനാഗപ്പള്ളിയുള്ള ഒരു പുള്ളിക്കാരൻ നേരെ ചെന്ന് കുഴി വീണു. അവരുടെ ഫാമിലി ഉണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് പരുക്ക് പറ്റി, സംഭവം പരുക്ക് പറ്റിയേ. അപ്പോൾ പുള്ളിക്കാരൻ്റെ എതിരെയാണ് കേസെടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പുള്ളിക്കാരൻ പറയുന്നതൊന്ന് കേട്ട് നോക്കാം. ഇരിക്കുന്ന ആൾ പറയുന്നത് നിങ്ങളെ സേഫ്റ്റിയാണ് വലുത്, അതുകൊണ്ട് 1500 ക്യാമറ, ഇല്ല MVD, ഇല്ല പോലീസുകാർ, ഓരോ 10 മീറ്ററിലും ചെക്കിംഗ് ആണ്. എന്തിനാ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അല്ലേ? നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി മറക്കരുത്, നമ്മുടെ സേഫ്റ്റി, സേഫ്റ്റി ഇതാ മുഖ്യമോ? ഇഷ്ടംപോലെ അവർ പറയുന്നത് പൈസക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്യാമറ വെക്കുന്നത്. നിങ്ങളെ സേഫ്റ്റിക്കാണ് ചെക്കിംഗ്. പൈസക്ക് ഒന്നും അല്ല, പൈസക്ക് വേണ്ടിയേ അല്ല. നിങ്ങളെ സേഫ്റ്റിക്കാണ് ബസ്സിൻ്റെ കളർ മാറ്റുന്നത്, നമ്മൾ സമ്മതിച്ചു, കുഴപ്പമില്ല. അപ്പോൾ ഇത് ആരുടെ പ്രശ്നമാണ്? നിങ്ങൾ ചെയ്യുന്ന വർക്കിൽ നിങ്ങൾ സേഫ്റ്റി നോക്കൂലേ? ആർക്കും പറയാൻ ഒറ്റ കാര്യമുള്ളൂ, ഞാനിത് ആരും കുറ്റപ്പെടുത്താൻ പോകുന്നില്ല. ഇനി എന്നെ ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല, ഇനി ഒരാൾക്ക് ഇത് സംഭവിക്കരുത്. അതിന് ഗവൺമെൻറ് എന്ത് നടപടി എടുക്കും? ഇവർ ഗവൺമെൻറ് നടപടി എടുത്തല്ലോ, പറ്റിയതിൽ ഗവൺമെൻറ് നടപടി എടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ എന്ത് ആക്ഷൻ എടുക്കും? ഞാൻ നടപടി എടുത്ത് ആക്ഷൻ എടുത്തു, അപ്പോൾ തന്നെ ആക്ഷൻ എടുത്തിട്ടുണ്ട്. മരിച്ചിട്ട് എൻ്റെ വീട്ടിൽ 2 ലക്ഷം രൂപയും റീത്തും വെച്ചുകൊണ്ട് കാര്യമില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് നീതി കിട്ടണം. അത്താണ് പുള്ളിക്കാരൻ നീതി കിട്ടണം. ഇപ്പോൾ പുള്ളിക്കാരൻ നീതി കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ വന്ന് ആ കുഴി വീണിട്ട് പുള്ളിക്കാരനാണ് റാഷ് ഡ്രൈവ് ചെയ്തതെന്ന് പറയുന്നത് കേസെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ദേശീയപാത വരുന്നത് കൊണ്ട് പണിയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം പുള്ളിക്കാരൻ അവകാശപ്പെടുന്നത് കുഴിയുള്ള സ്ഥലത്ത്, കുഴിയെടുത്തിട്ടേക്കുന്ന സ്ഥലത്തോട്ട് ഒരു ബോർഡോ ഒരു കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു, ഒരു സൈൻ ബോർഡോ ഒരു കാര്യങ്ങളോ ഇല്ലായിരുന്നതാണ് പുള്ളിക്കാരൻ പറയുന്നത്. പുള്ളിക്കാരൻ ഇതിനെതിരെ കേസ് കൊടുത്തു. പുള്ളിക്കാരൻ്റെ വീട്ടുകാർക്കെല്ലാം നല്ല പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വേറെ ആർക്കും സംഭവിക്കരുത്, ഇങ്ങനൊരു പ്രശ്നം വേറെ ആർക്കും സംഭവിക്കരുത്. മഹേന്ദ്ര താർ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു, വേറെ ഏതെങ്കിലും വണ്ടി ആയിരുന്നെങ്കിൽ തകർന്നേനെ. അപ്പം നിങ്ങൾ ഇതൊന്ന് കേട്ടു. ഓക്കെ, ഇവിടെ അങ്ങനെയാണല്ലോ, ഇരകൾക്കെതിരെയാണ് ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആളും ഇതുപോലെ സംഭവിക്കുന്നുണ്ട്, പക്ഷെ പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കാൻ പോകുമ്പോഴേ പ്രതി രക്ഷപ്പെടും, ഇരകളാണ് ബുദ്ധിമുട്ട്. അത് ഞാൻ പുറത്ത് രാജ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് എങ്ങനെയാണ്? ഇന്ത്യ രാജ്യത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. തെറ്റി പുള്ളിക്കാരൻ ചെയ്തത്, ഇന്ത്യ രാജ്യത്ത് ഇതാണ് നിയമം. ആര് പ്രതികരിക്കുന്നു? അവരാണ് പ്രതി. നമ്മളിപ്പോൾ ആർക്കെതിരെ പ്രതികരിക്കുന്നു? അവരാണ് പ്രതി. അതുകൊണ്ട് ഇവിടെ ആർക്കും പ്രതികരിക്കാൻ പാടില്ല, അതാണ് ഇന്ത്യ. ഇന്ത്യയിലെ നിയമം ഇതാണ്. പുള്ളിക്കാരന് പല രാജ്യങ്ങളൊക്കെ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പുള്ളിക്കാരൻ അങ്ങനെ ഒരു നിയമം പുള്ളിക്കാരൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് ഇന്ത്യയുടെ നിയമം, അതാണ് വാദി പ്രതിയാവുന്ന നിയമം. പുള്ളിക്കാരനോട് പോലീസുകാർ പറയാണ്, നിങ്ങൾ നമുക്ക് അങ്ങനെ കേസെടുക്കാൻ, അതായത് NH-ൻ്റെ ആ ഒരു പണി നടക്കുന്ന അവർക്കെതിരെയാണ് പുള്ളിക്കാരൻ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പം പോലീസുകാർക്ക് അവർക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റത്തില്ല, വേണമെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോയി കേസ് പറയാം. പക്ഷേ പോലീസുകാർക്ക് ചെയ്യാൻ പറ്റും, അദ്ദേഹത്തിനെതിരെ കേസെടുത്തുവന്ന് റാഷ് ഡ്രൈവെന്ന്, അതായത് അവിടെ സംഭവം പണിഞ്ഞിട്ടേക്കുന്ന റോഡാണല്ലോ. അപ്പം പുള്ളിക്കാരൻ താറും കൊണ്ടാണല്ലോ വന്നത്. അപ്പം പുള്ളിക്കാരൻ ഓഫ് റോഡ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നത്, അതാണ് ഓഫ് റോഡ് അടിച്ചപ്പോൾ പുള്ളിക്കാരൻ മറിഞ്ഞ് വീണതായിരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പം, അതുകൊണ്ടായിരിക്കുമല്ലോ ചിലപ്പം കേസെടുത്തത് പോലീസ്. എന്തരോ എന്തോ. എനിക്ക് ലാസ്റ്റ് ആയിട്ട് പറയാനുള്ള ഒരു ഡയലോഗേ ഉള്ളൂ. ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷേ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും. ഉത്തരം തന്നേ പറ്റൂ. പുള്ളിക്കാരെന്തായാലും ഇതിൻ്റെ പുറകെ തന്നെ കാണുമെന്നാണ് ന്യൂസും കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു തോന്നുന്നു, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു തോന്നുന്നു സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊന്ന് ഇടിച്ചു പൊട്ടിക്കുക. ഞാൻ അടുത്ത റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.